4 പതിറ്റാണ്ടായി സേതുനാഥിന്റെ ജീവിതം ടൈപ്പ്റൈറ്ററുകൾക്കൊപ്പമാണ്. ഒരു കാലത്ത് അക്ഷരങ്ങൾക്ക് മഷി പുരട്ടിയിരുന്ന ടൈപ്പ്റൈറ്റർ ഇന്ന് അപൂർവ വസ്തുവായി മാറിയെങ്കിലും ചെറായി സ്വദേശി തോട്ടുങ്ങൽ സേതുനാഥിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആശ്രയം ടൈപ്പ്റൈറ്ററുകളാണ്. സർക്കാർ എന്നോ സ്വകാര്യമെന്നോ വ്യത്യാസമില്ലാതെ നാടൊട്ടുക്കുമുള്ള ഓഫീസുകളിലെ ഒഴിച്ചുകൂടാനാകാത്ത ഉപകരണമായിരുന്നു പണ്ട് ടൈപ്പ്റൈറ്റർ. ഗ്രാമമെന്നോ നഗരമെന്നോ ഭേദമില്ലാതെ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അന്ന് വ്യാപകമായിരുന്നു. അക്കാലത്ത് സേതുനാഥിന്റെ രാപ്പകലുകൾ തിരക്കുപിടിച്ചതുമായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് ടൈപ്പ്റൈറ്ററുകൾ അറ്റകുറ്റപ്പണി നടത്തലായിരുന്നു ജോലി. അന്ന് ആവശ്യക്കാർ ഇയാളെ തേടിയെത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ആവശ്യക്കാരെ തേടുകയാണ് ഈ ടെക്നീഷ്യൻ. പ്രമുഖ ടൈപ്പ്റൈറ്റർ നിർമ്മാതാക്കളായിരുന്ന ഹാൾഡയുടെ മദ്രാസിലെ കമ്പനിയിൽ നിന്നുമാണ് സേതുനാഥ് തൊഴിൽ പഠിച്ചത്. കമ്പനി ജീവനക്കാരനായും പിന്നീട് സ്വന്തം നിലയ്ക്കും ജോലി ചെയ്തു പോന്ന ഇയാളുടെ ജീവിതം ഇന്ന് ടൈപ്പ്റൈറ്ററിനെ പോലെ ഒറ്റപ്പെട്ടതാണ്. അപൂർവം സ്ഥാപനങ്ങളിൽ മാത്രമാണിപ്പോൾ ടൈപ്പ്റൈറ്ററുകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ തൊഴിൽദായകരും കുറഞ്ഞു. എങ്കിലും പഠിച്ച പണി തന്നെ ചെയ്തു പോരുകയാണ് ഈ 66-കാരൻ. എത്ര പഴയതാകട്ടെ കേടുവന്നതാകട്ടെ ടൈപ്പ്റൈറ്റർ കയ്യിൽ കിട്ടിയാൽ ശരിയാക്കിയെടുക്കും സേതുനാഥ്. പാർട്സുകളുടെ ലഭ്യതക്കുറവാണ് പ്രധാന പ്രശ്നം. മറ്റിടങ്ങളെ അപേക്ഷിച്ച് കൊടുങ്ങല്ലൂർ മേഖലയിൽ ഇപ്പോഴും ടൈപ്പ്റൈറ്ററുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് സേതുനാഥ് പറയുന്നു. ടൈപ്പ്റൈറ്റർ തന്നെ അപൂർവ വസ്തുവായ വർത്തമാന കാലഘട്ടത്തിൽ ടൈപ്പ്റൈറ്റർ റിപ്പയർ ചെയ്യുന്ന സേതുനാഥ് കൗതുക കാഴ്ചയാവുകയാണ്. TCV കൊടുങ്ങല്ലൂർ.